എനിക്ക് പ്രിയങ്കരിയാണ്. ഈ ചൂട് കാലത്ത് നമ്മുടെ പ്രിയപ്പെട്ടവർക്കൊപ്പം പോയി നിൽക്കാൻ പറ്റിയ കിടിലനൊരു സ്ഥലമാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. രാമക്കൽമേട് കാറ്റാടിപ്പാടത്തിനടുത്തുള്ള വിഷൻ ഹോം സ്റ്റേ. നല്ല കിടിലൻ ആംബിയൻസിൽ നമ്മുടെ ഫാമിലിയൊക്കെ ആയിട്ട് താമസിക്കാൻ പറ്റിയ അടിപൊളി പ്രോപ്പർട്ടിയാണിത്. കുടുംബമൊക്കെ ആയിട്ടാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ 20 പേർക്ക് വരെ ഇവിടെ സുഖമായിട്ട് താമസിക്കാം. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ റൂമുകളാണ്, എല്ലാ സൗകര്യമുള്ള കിച്ചൺ ഉണ്ട്, പിന്നെ ചെറിയൊരു പൂളും. ഏത് വേനലിലും നല്ല കൂൾ ക്ലൈമറ്റാണ് ഇവിടെ. പിന്നെ നല്ല കിടിലൻ ലൊക്കേഷനാണ്, പിന്നെ ഒരുപാട് സൗകര്യങ്ങളുണ്ട്. പിന്നെ എല്ലാം ഉപരി നല്ലൊരു അടിപൊളി ഫാമിലിയാണ് ഇതിൻ്റെ ആതിഥേയരായിട്ടുള്ളത്. അപ്പോൾ അടുത്തൊരു ഫാമിലി യാത്രയ്ക്ക് ഈ ഒരു സ്ഥലം നിങ്ങൾ നോട്ട് ചെയ്യുക. നല്ല കിടിലൻ ലൊക്കേഷനാണ്, നമ്മുടെ കാറ്റാടിപ്പാടത്തിന് തൊട്ടടുത്താണ്.